ഷാലോമിന്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും നാഗാലാൻഡ് മിഷനിലേക്ക് സ്വാഗതം. Kohima. This is the first gate after the foundings of the village. നാഗാലാൻഡിലെ ക്രൈസ്തവ പാരമ്പര്യം അനുസ്യൂതം തുടരുന്നത് സലേഷ്യൻ മിഷണറിമാരിലൂടെയാണ്. Christkind Parish is one of the most vibrant parishes in the entire diocese of Kohima. Walk by faith, oh what? As a Catholic, I have a deep faith in the sacrament. 1957 നാഗാലാൻഡിലെ പ്രഥമ ദേവാലയം കൊഹിമയിൽ സ്ഥാപിതമായി. കൊഹിമയിലെ ദൈവാലയ നിർമ്മാണ സമയത്ത് തന്നെ തുടങ്ങിയതാണ് ഈ സ്കൂളിൻ്റെ പ്രവർത്തനവും. 1959 കാലത്ത് ഫാദർ മറോക്കിനോ തന്നെയാണ് ഈ സ്കൂളിനും തുടക്കം കുറിച്ചത്. ലെവീസ് എന്നയാളുടെ ഭവനത്തിൽ തുടങ്ങിയ ഈ സ്കൂൾ ഇന്ന് ക്രൈസ്റ്റ്കിംഗ് പാരീഷിൻ്റെ അഭിമാനമാണ്. 1969 ബദ്ധനി സന്യാസിനിമാരുടെ മേൽനോട്ടത്തിലാണ് ക്രൈസ്റ്റ്കിംഗ് സ്കൂൾ ഔദ്യോഗികമായി നിലവിൽ വരുന്നത്. മദർ സുപ്പീരിയർ ലയോളയുടെ നേതൃത്വത്തിൽ As a solution of Don Bosco, we have a two-fold mission for the young people, education and evangelization. We evangelize the young people by educating them. And we educate the young people by evangelizing them. Therefore, as we see here the school, the background, we want these young boys and girls to become future God-fearing, practicing believers, good Christians, convinced Christians. As well as through our works of education, we want to empower them, to accompany them, to enlighten them, to educate them to become responsible, honest citizens tomorrow, in the country, in the society, in the church. This is our vision, and I hope and pray that the good Lord, through the intercession of our Blessed Mother Mary and Saint John Bosco, help us to fulfill our vision. Yeah.
Now, in conclusion to this, I would like to say thanks to Don Bosco Salesian colleagues, Salesian peoples, for establishing the church and the schools in different parts of Nagaland, starting from Kohima in 1952, then to different places of the nearby village, and to the southern Angami, and to the far east of Tunsang, Mokchung, Mon, and different places. Now our selection has made our peoples to learn, to educate, and to know the different things in their efforts. We thanks to them, and this is only because of the Don Bosco Salesians, we have been privileged. നാഗാലാൻഡിന്റെ ചരിത്രം മാറ്റിയെഴുതിയ വൈദിക ശ്രേഷ്ഠരാണ് സലേഷ്യൻസ്. അവരുടെ സുവിശേഷ പ്രഘോഷണം വിദ്യാഭ്യാസത്തിൽ അധിഷ്ഠിതമാണ്. ലോകമെമ്പാടും അവർ അനുവർത്തിക്കുന്ന ഈ രീതി തന്നെയാണ് നാഗാലാൻഡിലും അവർ പ്രാവർത്തികമാക്കിയത്. Because they didn't want to sell land to outsiders. So one father, Father Felix, who died just a few months ago, he told them a little fact. He said, you are buying apples on the market. And you are buying these apples because they come from outside, you pay so much money. But if you grow apple tree here in this place, you can pluck apples and eat freely without paying much money. And with that kind of symbol, he told them, if you open schools here, you can dedicate your children here. You're now sending your children far away to Madras and Bangalore. If you educate them here, you'll save a lot of money. They can have their own convenience staying in the same place. Then we got the land there in Kohima, and we began the Don Bosco school there, one of the first schools in Dangar and Bontai. നാഗാലാൻഡിലെ വലിയ നഗരമാണ് ദീമാപൂർ. തലസ്ഥാന നഗരത്തേക്കാൾ തിരക്കുള്ള ഈ നഗരം നാഗാലാൻഡിലെ പ്രധാന വാണിജ്യ കേന്ദ്രം കൂടിയാണ്. ഒരു കാലത്ത് നാഗന്മാരെ ഭരിച്ചിരുന്ന കച്ചാരി രാജവംശത്തിന്റെ ഭരണകേന്ദ്രമായിരുന്നു ദീമാപൂർ. ഗോത്ര സംസ്കൃതിയുടെ വൈവിധ്യം കൊണ്ട് സമ്പന്നമാണ് ഈ നഗരം. ഹിഡുംബിയിൽ ഭീമനുണ്ടായ പുത്രനാണ് കടോൽക്കജൻ. ഹിഡുംബപുരമാണ് പിന്നീട് ഭീമാപുരമായത്. അത് ലോപിച്ച് ദീമാപൂർ ആയി എന്നും അറിയപ്പെടുന്നു. നദീതീര നഗരം എന്ന് വിശേഷിപ്പിക്കുന്ന ഇവിടെയാണ് സലേഷ്യൻസിന്റെ കേന്ദ്രവും വിദ്യാഭ്യാസ സമുച്ചയങ്ങളും. ഈ ആർട്സ് കോളേജിൽ വൈദിക വിദ്യാർത്ഥികൾക്കൊപ്പം മറ്റുള്ളവർക്കും പഠിക്കാനുള്ള അവസരം നൽകുന്നു. അങ്ങനെ പഠന സൗകര്യങ്ങളെ പൊതു ഇടങ്ങളാക്കി മാറ്റി സുവിശേഷത്തിന് നവചൈതന്യം പകരുന്നു ഈ വൈദികർ. Was an important center of higher learning for the religious and seminarians. It has its own importance because the persons who were trained here were to head the institutions all over Northeast. And that is why Salesian College of Higher Education makes a difference in Northeast. And so now you find in many places the dresses still being used. In festivities, all the children and people come with their own dress. And they put on their dress very proudly and say, we are this particular dress. Like, we are Nagas. And not only Nagas, we are Angamis, we are Lotas, we are this. And so they come in their dress, show their culture. And we have tried to make this culture grow, so that
they learn not only their English language, but even their own language. And very often we give them a chance to speak in their language in times of cultural show and put on their drama with their own dances and their own dresses and their own way of speaking to propagate the culture of the people. So we as Don Bosco institution has not at all destroyed the culture, but rather encouraged the culture of the people to go ahead. Counselor, comforter, keeper, spirit we long to embrace. You offer hope when our hearts have hopelessly lost our way. Oh, hopelessly lost our way. Higher education in Nagaland made enormous difference in the society. The education was not just an imparting of basic education, but an upgradation of the quality of education that was given not only in the high school, but it continued throughout the higher education. All the schools, the high schools, were upgraded to higher secondary school to follow up the students' need for higher education was felt. And therefore, the Diocese of Nagaland, in collaboration with the religious congregations, made several soul-searching or what we could say daring effort to establish institutions to provide higher education to the people of Nagaland. വിശാലമായ ഈ ക്യാമ്പസിൽ തന്നെയാണ് ഡോൺ ബോസ്കോയുടെ ബി എഡ് കോളേജ്. ഒട്ടേറെ അധ്യാപകരെ നന്മയിൽ വാർത്തെടുത്ത ഈ കലാലയം ഇന്ന് നാഗാലാൻഡിൻ്റെ അഭിമാനം തന്നെയാണ്, ഒപ്പം സുവിശേഷത്തിൻ്റെ വിജയവും. And therefore, we can say the Catholic Church is a path breaker, especially in the society and especially in the state of Nagaland. There are many hostels run by the colleges. They were important centers for faith formation. When the priests and religious headed the institutions in their religious habits, they inculcated not only among the Catholics, but also among the large section of population, a fear for God, a faith formation, and it was a source of evangelization. You are the one that we praise. You are the one we adore. You give the healing and grace our hearts always hunger for. Oh, our hearts always hunger for. Almighty infinite Father, faithfully loving your own, here in our weakness you find us, falling before your throne. Oh, falling before your throne. You are the one that we praise. You are the one we adore. You give the healing and grace our hearts always hunger for. Oh, our hearts always hunger for. But we are telling the children here, never give up your culture, because your culture is very special. And if you stick to your culture, you will know your roots and you will be able to understand that you are not simply just ordinary people, but a people specially called by God to be able to understand things.
And so with this cultural advantage and cultural attraction, we went into them and began to tell them about the Jesus, who was the one who brought, who became God, became man, and being man, he was able to change the society. So people of Nagaland also, keeping their culture, were able to accept Jesus, who kept his culture, and even though God became man, to be able to make people understand. And that way, we were able to approach them with our religion also. And many of them became Christians, and especially in the Catholic Church, we brought them in the Catholic Church, made them understand the way of living, not simply like people who do not know God, but a God who is loving them, and a God who is so ready to accept them, and a God who became man and gave us his Godhead to be able to fit into the culture of the people and made himself man for our sake. That people understood, and they began to come, and our church began to grow, and with the church also education. You know, wherever we have got a church, we got a school. The most important thing is the school there, because people come in big numbers to the school, and coming into the school, they meet us, they talk to us, and they begin to understand that there is some other way of living, some way of believing, some other way of acting and dealing with neighbors that we taught them. Therefore, they are able to understand the way of Christianity through our schools and through the church work has been done. ഈ കലാശാലയുടെ സവിശേഷമായ അപൂർവതയാണ് ഈ മ്യൂസിയം. നാഗന്മാരുടെ കലയും സംസ്കാരവും സംരക്ഷിക്കുന്നതിൽ ഈ വൈദികർ ബദ്ധശ്രദ്ധാലുക്കളാണ് എന്നതിൻ്റെ തെളിവ് കൂടിയാണ് ഈ അമൂല്യ ശേഖരങ്ങൾ. ചരിത്രം അടയാളപ്പെടുത്തിയ ഈ തെളിവുകളെ അവർ സുവിശേഷത്തോടൊപ്പം നെഞ്ചിൽ ചേർത്തു പിടിക്കുന്നു. അതാണ് ക്രൈസ്തവൻ്റെ വഴിയും സത്യവും. And we have got a museum here in Salesian College where we have kept all the different dresses of the people. There are so many hundreds of shawls here kept by us, belong to the different tribes, to show that these shawls have not been destroyed by giving them suit and coat or saris and other things. But we have kept these things to show them that they are still proud of those shawls they had. So we kept them here to show that we have helped them to keep up that idea of keeping their own shawl, their own dresses. ഡെവലപ്മെൻറ്റ് വരുന്നത് എഡ്യൂക്കേഷനിൽ കൂടിയാണ്. നോർത്ത് ഈസ്റ്റിൽ മിഷണർമാർ വന്ന്, സലീഷൻ അച്ഛന്മാർ വന്ന് എഡ്യൂക്കേഷൻ കൊണ്ടുവന്ന് ഒത്തിരി ഡെവലപ്മെൻറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ഇതിലെല്ലാം ഒരു സൈഡ് മാത്രം ഉൾക്കൊണ്ടുള്ള എഡ്യൂക്കേഷനായിരുന്നു. ഗ്രാമങ്ങളിലെ പിള്ളേർ, അവർക്ക് സാമ്പത്തിക കാരണം, സാഹചര്യം കാരണം, അല്ലെങ്കിൽ ഫാമിലി കാരണം മെയിൻ ലൈൻ എഡ്യൂക്കേഷൻ കിട്ടാൻ ബുദ്ധിമുട്ടായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെയുള്ള പിള്ളേർ ഡ്രോപ്പ് ഔട്ട്സായിട്ടും സോഷ്യലി ഈവിൾ വേസിൽ പോയിട്ട് സൊസൈറ്റിക്കും ഫാമിലിക്കും ഗ്രാമത്തിനും നാട്ടുകാർക്കും ഒരു തലവേദനയായി തീർന്നിരിക്കുന്ന ചെറുപ്പക്കാർ പിള്ളേർ ഒത്തിരി വന്നിട്ടുണ്ട്. ഇവർക്ക് വേണ്ടി ഡോൺ ബോസ്കോ സഭയിൽ, ഡോൺ ബോസ്കോയിലെ അച്ഛന്മാരെല്ലാം ചിന്തിച്ച് ചെയ്യുന്നൊരു പ്രവർത്തനമാണ് ഈ നോൺ ഫോർമൽ വൊക്കേഷണൽ ട്രെയിനിങ് സെൻറ്റർ. അത് ദിമപ്പൂരിൽ ഇത് തുടങ്ങിയത് 2003. അറൌണ്ട് 30-32 ട്രേഡുകൾ എസ്റ്റാബ്ലിഷ് ചെയ്ത് പിള്ളേരെ പല ഗ്രാമങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന് അവർക്ക് പഠിക്കാൻ, ഒരു തൊഴിൽ പഠിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുകയായിരുന്നു ഈ സ്ഥാപനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ദിമാപൂരിലെ 3 മൈലിലുള്ള ഈ സ്ഥാപനം പലതുകൊണ്ടും വ്യത്യസ്തമാണ്. സമാന്തര വിദ്യാഭ്യാസ പദ്ധതിയിലെ ഒരു പുത്തൻ നാഴികക്കല്ലാണ് ഈ പ്രസ്ഥാനം. ഇതിനകത്ത് ഡ്രഗ് അഡിക്ട്സ് അല്ലെങ്കിൽ തീവ്രവാദികളുടെ കൂട്ടത്തിൽ നടന്നിട്ട് ഇപ്പോൾ ഒരു പുതിയ ജീവിതം നയിക്കണമെന്ന് താല്പര്യമുള്ള പിള്ളേർ, അല്ലെങ്കിൽ സ്ട്രീറ്റ് ചിൽഡ്രൻ എന്ന് പറയും, തെരുവുകളിൽ തണ്ടി നടക്കുന്ന പിള്ളേർ, പഠിത്തം ഉപേക്ഷിച്ചു സാമ്പത്തികം കാരണം, അല്ലെങ്കിൽ വീട്ടിലെ പ്രശ്നങ്ങൾ കാരണം, അല്ലെങ്കിൽ കുടുംബം തെറ്റിദ്ധരിച്ച് തിരിഞ്ഞു പോയതുപോലെ ഒറ്റപ്പെട്ട പിള്ളേർ, ഇവരെല്ലാം കൊണ്ടുവന്ന് ഒരു തൊഴിൽ പഠിപ്പിക്കുക എന്നതായിരുന്നു ഈ സ്ഥാപനത്തിൻ്റെ ലക്ഷ്യവും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 10,000 പിള്ളേർ ഈ സ്ഥാപനത്തിൽ കൂടെ
ഈ 10 കൊല്ലം 12 കൊല്ലത്തിനകത്ത് വന്നു പോയിട്ടുണ്ട്. അതുപോലെ തന്നെ സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പ്സ്, ഫാർമേഴ്സിൻ്റെ ഗ്രൂപ്പ്സ്, ഇവരെല്ലാം നബാർഡ് അല്ലെങ്കിൽ പല പള്ളി സ്ഥാപനങ്ങൾ, ബാപ്റ്റിസ്റ്റും പ്രൊട്ടസ്റ്റൻറ്റും കാത്തലിക്കുമായിട്ടുള്ള സ്ഥാപനങ്ങൾ വിട്ട് അവർക്ക് ഫ്രീ ആയിട്ട് ട്രെയിനിങ് കൊടുത്ത് അവരെ എങ്ങനെ നല്ല രീതിയിൽ സയൻറ്റിഫിക്കായിട്ട് എങ്ങനെ ഒരു കൃഷി ചെയ്യണം, ഓർഗാനിക് ഫാം ചെയ്യണം, അനിമൽ ഹസ്ബൻഡറി എങ്ങനെ ഓടിക്കണമെന്നൊക്കെ പഠിപ്പിച്ച്, ഫ്രീ ആയിട്ട് പഠിപ്പിച്ച് അവരെ തിരിച്ച് സൊസൈറ്റിയിലേക്ക് പറഞ്ഞു വിട്ടിട്ടുണ്ട് ഈ സ്ഥാപനം. ലഹരി കൊണ്ട് മതം പിടിച്ച യവനങ്ങൾക്ക് വിമോചനത്തിൻ്റെ ശാന്തിയേകുന്ന സലേഷ്യൻ ബോധന കേന്ദ്രം. ചിലപ്പോൾ ഇവർ ഒത്തിരി ഇമോഷണൽ ആവും, ചിലപ്പോൾ ഒത്തിരി വയലൻ്റ് ആവും. സാറന്മാർ പറയുമ്പോൾ, അവരെ പഠിപ്പിക്കുന്ന സാറന്മാർ അവരെ ചിലപ്പോൾ വെല്ലുവിളിക്കും. ഇതൊക്കെ പോരാടാനായിട്ട് നമ്മളൊരു പ്രത്യേക ദൈവാനുഗ്രഹവും കഴിവും നമുക്ക് വേണം. ഇപ്പം ഈ കഴിഞ്ഞ ബാച്ചിൽ ഡ്രൈവിങ്ങിന് മാത്രമായിട്ട് ഒരു 20 പിള്ളേർ ഹോസ്റ്റലുണ്ടായിരുന്നു, ഒരു 20 പിള്ളേർ പുറത്തുനിന്ന് വന്നുകൊണ്ടിരുന്നു, അങ്ങനെ ഒരു 40 പേര് ഡ്രൈവിംഗ് പഠിക്കാൻ വന്നുകൊണ്ടിരുന്നു. ഈ 20 പേരിൽ 12 പേര് ജുവനൈൽ പെട്ട പിള്ളേരാണ്, ഇങ്ങോട്ട് വിളിച്ച് അങ്ങോട്ട് ഓടിപ്പോകുന്ന പിള്ളേരായിരുന്നു. ഇപ്പോൾ ഒരു മാസത്തിനിടയ്ക്ക് അവരിതെല്ലാം മാറി, അവർ പുതിയ പിള്ളേരായി. അപ്പോൾ അവർ തന്നെ പറയുകയാണ് ഞങ്ങൾ മാറി. ആ സന്തോഷം അവരെ മുഖത്ത് കാണാൻ സാധിക്കും. അപ്പോൾ അവരിൽ നിന്ന് നമ്മളെടുക്കുന്ന ഫീസൊക്കെ കൊണ്ട് അതുകൊണ്ട് ഓടിക്കാൻ പറ്റില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമുക്ക് ഒത്തിരി കഷ്ടപ്പാട് വരണം. കാരണം വെച്ചാൽ നമ്മുടെ തന്നെ ബെൽറ്റൊക്കെ ടൈറ്റ് ചെയ്ത് നമ്മുടെ എക്സ്പെൻസ് എല്ലാം കുറച്ച് അവർക്ക് മാക്സിമം ഫെസിലിറ്റി കൊടുത്താലേ നമുക്ക് അവരെ സന്തോഷിപ്പിച്ച് ഒരു പുതിയ ജീവിതം നയിക്കാനായിട്ട് അവരെ സഹായിക്കാൻ പറ്റുള്ളൂ. കാലത്ത് അവർക്ക് പ്രാർത്ഥന ഉണ്ട്, കാരണം മാനസികമായിട്ട് അവർക്കൊരു ഒരു ക്ലീനിനെസ് വന്നാൽ ശേഷമേ അവർക്ക് പുതിയൊരു ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കാൻ പറ്റുള്ളൂ. അവർ വന്ന വഴി മറന്നു പോകണമെങ്കിൽ അതിനുവേണ്ട ലൈഫ് സ്കില്ല് കൊടുക്കണം. അപ്പോൾ അവർ ഞങ്ങൾ ഇംഗ്ലീഷ് പഠിപ്പിക്കും, കുറച്ച് കമ്പ്യൂട്ടർ പഠിപ്പിക്കും, അതുപോലെ തന്നെ ലൈഫ് സ്കോപ്പിംഗ് സ്കിൽസ് പഠിപ്പിക്കും. ഇപ്പോൾ ഇവിടെ വരുന്ന എല്ലാ ട്രേഡ്സും വന്നവരും ഇപ്പോൾ വെൽഡിങ്ങിന് വരുന്നുണ്ട്, കാർപ്പൻട്രിക്ക് വരുന്നുണ്ട്, മോട്ടോർ മെക്കാനിക്സിന് വരുന്നുണ്ട്, ഡ്രൈവിങ്ങിന് വരുന്നുണ്ട്, ഓർഗാനിക് ഫാമിന് വരുന്നുണ്ട്, ഫിഷറി, അനിമൽ ഹസ്ബൻഡറി, റാബിറ്ററി, ഡക്കറി എന്ന പലതരത്തിലുള്ള ട്രെയിനിങ് വരുന്ന പിള്ളേർക്ക് എല്ലാവർക്കും, അവിടെ താമസിക്കുന്ന എല്ലാവർക്കും കാലത്തെ കുർബാനയും ആ പ്രാർത്ഥനയെല്ലാം ഒരു മസ്റ്റായിട്ടാണ് വെച്ചേക്കുന്നത്. അതുപോലെ തന്നെ വൈകുന്നേരം ഇവർ ഒരുമിച്ച് ഭക്ഷണത്തിന് മുമ്പ് കൊന്ത ചെല്ലാനും നൈറ്റ് പ്രയർ ചെല്ലാനും വരും. അപ്പം ഞങ്ങൾ ആരെങ്കിലും ഒരച്ഛൻ സാധാരണ അവർക്കൊരു ചെറിയ ഉപദേശം കൊടുക്കും. ആ ഉപദേശം അവർക്ക് പിറ്റേ ദിവസം കാലത്ത് വരെ അവരുടെ മനസ്സിൽ അതുണ്ടാവും. എങ്ങനെ ഒരു സാഹചര്യത്തിൽ മനസ്സ് മാറ്റണം, അല്ലെങ്കിൽ ഒരു പുതിയ രീതിയിൽ ചിന്തിക്കാൻ, ഒരു പുതിയ ജീവിതം നയിക്കാനുള്ള ആഗ്രഹം എങ്ങനെ ഉണ്ടാക്കണം, ഇതിനെക്കുറിച്ചൊക്കെയാണ് അവർക്ക് കൊടുക്കുന്ന ഓരോ ഗുഡ് നൈറ്റ് ടോക്ക്. ഇതൊക്കെ കിട്ടിക്കഴിഞ്ഞുമ്പോൾ സാധാരണ ഞാൻ കണ്ടേക്കുന്നത് 45 ദിവസം കൊണ്ട് 30 ദിവസം കൊണ്ട് ചിലവർ 15 ദിവസം അവിടെ ഉള്ളൂ. പല ട്രെയിനിങ്ങിന് പല ഡ്യൂറേഷനാണ്. അപ്പം അങ്ങനെ വരുന്ന പിള്ളേർ ഈ ദിവസത്തെ ഈ ഒരാഴ്ച കൊണ്ട് അല്ലെങ്കിൽ 15 ദിവസം കൊണ്ട് 30 ദിവസം കൊണ്ട് ഒത്തിരി വ്യത്യാസപ്പെട്ട് പോകുന്നവരുണ്ട്. അതുപോലെ മാതാപിതാക്കൾ ഒന്ന് പറയാറുണ്ട്, ഞങ്ങളോട് പറയാറുണ്ട്, എൻ്റെ മോൻ ഒത്തിരി മാറി, അവൻ മുമ്പ് എനിക്കൊരു തലവേദനയായിരുന്നു, ഇന്ന് അവൻ എൻ്റെ തുണി അലക്കുന്നു, പാത്രങ്ങൾ കഴുകുന്നു, വീട്ടിൽ വന്ന് കഴിഞ്ഞാൽ ഒത്തിരി സഹായമുണ്ട്. മാതാപിതാക്കൾ ചിലപ്പോൾ ഫ്രൂട്ട്സും അതുപോലെ പല ഗിഫ്റ്റൊക്കെ കൊണ്ടുവന്ന് ഞങ്ങൾക്ക് തരാറുണ്ട് ഇത് പറഞ്ഞുകൊണ്ട്. അങ്ങനെയുള്ളൊരു ഒരു എസ്റ്റാബ്ലിഷ്മെൻ്റാണ് ഈ 3rd mile ഡോൺ ബോസ്കോ. നാഗാലാൻഡ് വിശേഷങ്ങളുമായി അടുത്ത ആഴ്ച കാണും വരേക്കും ദൈവനാമത്തിൽ ഏവർക്കും നന്ദി, നമസ്കാരം.